ആദ്യം തന്നെ നമ്മൾ എടുത്തത് ചേമ്പിൻ്റെ ഇലയാണ്. അപ്പോൾ രണ്ട് ചേമ്പിൻ്റെ ഇല മതിയായിരിക്കും. പിന്നെ വേണ്ടത് മുളകിൻ്റെ ഇല, ചായമനസ, മത്തൻ്റെ ഇല, കഞ്ഞിത്തുക, സാമ്പാർ ചീര, മുരിങ്ങേൻ്റെ ഇല, പിന്നെ തഴുതാമ, കുമ്പളത്തിൻ്റെ ഇല, സാധാരണ നമ്മൾ തൊടിയിലൊക്കെ കാണുന്ന പച്ചച്ചീര, ഇത്രയും പിന്നെ ഇല വെച്ചിട്ടാണ് നമ്മൾ ഉപ്പേരി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഈ ഇലകളൊക്കെ നമ്മുടെ തൊടിയിൽ തന്നെ കാണുന്നതാണ്. പ്രത്യേകിച്ച് നമ്മളൊന്ന് തിരഞ്ഞാൽ തന്നെ അതൊക്കെ കിട്ടാൻ മാത്രമുള്ളൂ നമുക്ക്. പിന്നെ അതിലേക്ക് വേണ്ടത് നല്ല ജീരകം, അല്ല നല്ല ജീരകമല്ല, ചുവന്നുള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും. ഇനി നമുക്ക് ഇനി ഞാൻ ആ ഇലകളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതിൽ മുരിങ്ങേൻ്റെ ഇല ഒഴിച്ച് ബാക്കി എല്ലാ ഇലകളും ചെറുതാക്കി അരിഞ്ഞെടുത്തേക്കാണ്. നമ്മളിങ്ങനെ കാണുമ്പോൾ അത് ഒരുപാട് തോന്നുമെങ്കിൽ അത് വാടി വരുമ്പം അതിനത്ര ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചാണ്. പാൻ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ഇട്ടുകൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയൊരു ബ്രൗൺ കളറാവണ വരെ നമ്മൾ മൂപ്പിച്ചാൽ മതി. നല്ലോണം അങ്ങോട്ട് മൂത്ത് മുരിഞ്ഞ് വരുന്നു വേണ്ട, ഒരു ഇളം ബ്രൗൺ കളറാകുമ്പോൾ, ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ആ ഇലകളൊക്കെ ഒന്ന് ഇട്ടെടുക്കുക. ഇപ്പം നമ്മൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ പിന്നെ പലതും ചെയ്യും. കർക്കിടക മരുന്ന് കുടിക്കും, ലേഹ്യ ഉണ്ടാക്കി കുടിക്കും, പിന്നെ കർക്കിടകത്തിലുള്ള ഒഴിച്ചിൽ നടത്തും നമ്മൾ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ വീട്ടിലൊക്കെ തീപ്പൊതിക്കും വയ്ക്കും. അപ്പോൾ അതേപോലെ തന്നെ കർക്കിടക സമയത്ത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഈ 10 ഇല വെച്ചുള്ള ഉപ്പേരി. ഇനി അതിലേക്ക് ഇട്ടെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടെടുക്കുക. ഉപ്പ് കുറച്ച് ഇട്ടെടുത്താൽ ചിലപ്പം പിന്നെ അത് വാടി വരുമ്പോൾ ചിലപ്പോൾ അധികമാകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഉപ്പ് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി അത് ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം കണ്ടത് വാടി വന്നപ്പം വളരെ കുറച്ചേ ഉള്ളൂ. ഇനി ഇത് വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. ഏകദേശം ഒരു ഇത്ര വെള്ളമൊക്കെ വേണം, കാരണം മത്തൻ്റെ ഇലയ്ക്ക് അത്യാവശ്യം വേവുണ്ട്. ബാക്കിയുള്ള ഇലയ്ക്ക് വേവ് കുറഞ്ഞതാണെങ്കിലും മത്തൻ്റെ ഇല കുറച്ചേരം പിടിക്കും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അത് വെന്ത് കിട്ടുന്ന നേരം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള ഒരു ചതക്കൽ അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടി നാളികേരെടുത്തിന് ഒരു പച്ചമുളകും എടുത്തിന്. ഇനി അത് മിക്സിയിൽ നല്ലോണം ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി എന്തായി നോക്കാം. ഇവിടെ വെള്ളമൊക്കെ വറ്റി ഉപ്പേരിയൊക്കെ ഇലകളൊക്കെ നല്ല വെന്ത് വന്നാണ്. ഇത്ര മതി. ഇനി ഇതൊന്നും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി പോകുമ്പോൾ അങ്ങനെയൊന്നും ആവശ്യമില്ല. അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പിന്നെ അടപ്പൊക്കെ മാറ്റി ഇളക്കി അതിൻ്റെ ശേഷം നമ്മൾ ആ ചതച്ച് വെച്ച തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഇട്ടൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഈ സമയത്ത് നമ്മൾ തീ പറ്റ ലോ ഫ്ലെയിമിലാക്കി വയ്ക്കണം. വെള്ളമൊക്കെ വറ്റിയത് കൊണ്ട് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമ്മളൊരു 1-2 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുക. അല്ല, ആ തേങ്ങയൊക്കെ ഈ പേരിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ പിന്നെ തേങ്ങയൊക്കെ ഉപ്പേരിയിലെല്ലാം പിടിച്ച് വന്നാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയമാകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്ര പണിയുള്ളൂ പിന്നെ കർക്കിടകത്തിൽ നമ്മൾ തയ്യാറാക്കി കുടിക്കുന്ന കർക്കിടക ഉപ്പേരി. കർക്കിടക കഞ്ഞിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ഈ ഉപ്പേരി ഉണ്ടാക്കി തിന്നാൻ പറ്റും. നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലൊരു പുഷ്ടിപ്പെടുത്തുന്ന ഒരു ഉപ്പേരിയാണിത്. പണ്ട കാലമൊക്കെ നമ്മളെ അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ഒരു ഉപ്പേരിയാണിത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഒഴിച്ചെടുത്താൽ മതി, ഇല്ലാത്തവർ വേണ്ട. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ പ്രത്യേക ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ് അത് ഒഴിച്ചെടുത്തത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യാം, സ്കിപ്പ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഈ ഉപ്പേരി ഈ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. നമുക്ക് പിന്നെ ഒരിക്കലും ഒരു മായോ ഒന്നും ഇല്ലാത്തൊരു ഉപ്പേരിയാണ്. പിന്നെ അതിൽ നമ്മൾ തൊടിയിൽ നിന്ന് തന്നെ കിട്ടുന്ന പിന്നെ വിവിധ ഇനം നല്ല ഔഷധ ഗുണമുള്ള ഇലകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഉപ്പേരി ഉണ്ടാക്കിയത്. അപ്പോൾ ഈ മാസം തിന്നാൽ ഇതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. താങ്ക് യു ഫോർ വാച്ചിങ് വീഡിയോ.